ഹായ് ഹലോ അസ്സലാമു അലൈക്കും വെൽക്കം ബാക്ക് ടു സ്ലൈസ് ഓഫ് ലൈഫ്. ഇന്ന് ഞാനൊരു മോസ്റ്റ് റിക്വസ്റ്റഡ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരുപാട് പേർക്ക് ഡൗട്ടുള്ളതാണ് ഏത് ടൈപ്പ് ഓവനാണ് നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യാനൊക്കെ, എങ്ങനത്തെ ഓവനാണ് വാങ്ങാൻ നല്ലത്, മൈക്രോവേവ് ആണോ OTG ആണോ, പിന്നെ എന്താ പറയുക ഇതിൻ്റെ റേറ്റൊക്കെ എങ്ങനെയാണ്, ഇതിൽ എന്തൊക്കെ ടൈപ്പ് പാത്രങ്ങളാണ് യൂസ് ചെയ്യൽ, ഇതെങ്ങനെയാണ് പ്രീ ഹീറ്റ് ചെയ്യൽ. ഇപ്പോൾ വീട്ടിലുള്ള ഓവനുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ യൂസിനെ പറ്റിയിട്ടും ഒക്കെ ഭയങ്കര ഡൗട്ടുകളാണ്. എപ്പോഴും നമ്മളെ കമൻറ്റ് ബോക്സിൽ ഇതിനിങ്ങനെ കമൻസ് ആയിട്ട് വരലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച ഏതായാലും നമ്മളെ ഈ ഒരു OTGൻ്റെയും പിന്നെ അതുപോലെ തന്നെ മൈക്രോവേവിൻ്റെയും ഒരു കമ്പയർ ചെയ്തിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന്. കൂട്ടത്തിൽ ഞാനൊരു ഡെമോയും കൂടിയും കാണിക്കുന്നുണ്ട് കേട്ടോ, കൺവെക്ഷൻ ഓവൻ്റെ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പുതിയ വ്യൂവേഴ്സ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കാണാം. ഓവനിൽ മെയിനായിട്ട് 2 ടൈപ്പാണ് കേട്ടോ ഉള്ളത്, മൈക്രോവേവും അതുപോലെ തന്നെ OTG. അപ്പോൾ ഞാൻ ആദ്യം നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് OTGനെ പറ്റിയിട്ടാണ് കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്നത് വണ്ടർ ഷെഫിൻ്റെ 60 ലിറ്റർ OTGയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. OTG എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവൻ ടോസ്റ്റർ ഗ്രില്ലർ എന്നാണ്. അതായത് ഓവൻ ഫങ്ഷൻസുകൾ മെയിനായിട്ട് ബേക്കിങ്, നമുക്ക് ബ്രെഡ്, പിസ്സ, കേക്ക്, പിന്നെന്താ പറയുക ബിസ്ക്കറ്റ്സ്, ഇങ്ങനത്തെ ഉള്ള എല്ലാ ഐറ്റംസുകളും നമുക്ക് ബേക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ടോസ്റ്റ് ചെയ്യാൻ പറ്റും, ഗ്രില്ല് ചെയ്യാനും. ചിക്കൻ, ബീഫ്, ഫിഷ് ഇതെല്ലാം നമുക്ക് ഗ്രില്ല് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ റൊട്ടിസറിയൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ ഈ OTGയിൽ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പാർട്ടുകൾ ഓരോന്നായിട്ട് പരിചയപ്പെടാം. ആദ്യം ഇതിൻ്റെ ഉള്ളിലുള്ളതൊക്കെ ഒന്ന് എടുത്ത് മാറ്റിട്ട് ഞാനെല്ലാം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കണ്ട ഇതിൻ്റെ സൈഡിൽ ഇങ്ങനെ 4 സ്റ്റെപ്പുകൾ കാണുന്നുണ്ട്. നമുക്ക് ഈ 4 പൊസിഷനിലും ഇതിൻ്റെ റാക്കുകൾ സെറ്റ് ചെയ്യാൻ പറ്റും. ഓരോ ഡിഷ് ഉണ്ടാക്കുന്നതിനനുസരിച്ച് ടെമ്പറേച്ചറൊക്കെ വ്യത്യാസം ഉണ്ടാവില്ലേ, അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് റാക്കുകൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ 4 സ്പേസ് സൈഡിലുള്ളത് കേട്ടോ. പിന്നെ അതാ ഇതിൻ്റെ മെയിനായിട്ട് ഇത് ചൂടാകുന്ന ഭാഗം എന്നാണ് ഈ കോയിൽ ഇങ്ങനെയാണുള്ളത്. താഴെ 2 കോയിലും ഉണ്ട്, അതുപോലെ തന്നെ മേലെയുണ്ട് 2 കോയിൽ. ഇത് രണ്ടുമാണ്. ഇത് 4ഉം കൂടി ചൂടായിട്ടാണ് ഈ ഓവൻ്റെ ടെമ്പറേച്ചർ കിട്ടുന്നത്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഫാൻ ഉണ്ട്. ആ ടെമ്പറേച്ചർ എല്ലായിടത്തും ഒരേപോലെ സ്പ്രെഡ് ആക്കാൻ വേണ്ടിയിട്ട് ഫാനും വർക്ക് ചെയ്യുന്നുണ്ട്, ലൈറ്റും ഉണ്ട്. ഇങ്ങനെയാണ് ദണ്ടത്തിൻ്റെ ഉള്ളിൽ ഉള്ളത്. പിന്നെ ഇതിൻ്റെ സൈഡിൽ കാണുന്നത് റോട്ടിസറിൻ്റെ ആ ഒരു സ്റ്റിക്ക് വെച്ച് കൊടുക്കാനുള്ള പാർട്ടാണ് കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ഇങ്ങനൊരു ട്രേ കിട്ടുന്നുണ്ട്. ഈ ഒരു ട്രേയിൽ നമ്മൾക്ക് ബേക്ക് ചെയ്യാനുള്ള കേക്കിൻ്റെയൊക്കെ ടിന്ന് വെച്ച് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ കുക്കീസ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ബേക്ക് ചെയ്തെടുക്കാനൊക്കെ ഈ ട്രേ ആണ് കേട്ടോ യൂസ് ചെയ്യുക. ഇപ്പോൾ കണ്ട ഇതുപോലെയാണ് നമ്മൾ ഓരോ റാക്കിലും ഈ ട്രേ എങ്ങനെയാണ് കേട്ടോ സെറ്റ് ചെയ്യൽ. ഇപ്പോൾ നമ്മൾ ബിരിയാണി ദം ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ വെജിറ്റബിളോ അല്ലെങ്കിൽ ചിക്കനോ ഒക്കെ ബേക്ക് ചെയ്യുകയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും താഴെയുള്ള റാക്കിലാണ് കേട്ടോ ട്രേ സെറ്റ് ചെയ്യേണ്ടത്. ഏറ്റവും താഴെന്ന് നല്ലോണം ചൂട് തട്ടണം. അങ്ങനെ അതിന് വേണ്ടിയിട്ട് നമ്മൾ കേക്കൊക്കെയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്ര തന്നെ ചൂട് താഴ്ന്ന് തട്ടേണ്ട ആവശ്യമില്ല, അപ്പോൾ അടിഭാഗം കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ തൊട്ട് മേലെ കേക്കൊക്കെ ചെയ്യുമ്പോൾ ഏറ്റവും മിഡിലുള്ള റാക്കിലാണ് ചെയ്യുക. ഇതിപ്പോൾ 4 റാക്കിലുള്ളത്. അപ്പോൾ ഏറ്റവും താഴ്ന്ന് 2ാമത്തെ റാക്കിലാണ് നമ്മൾ കേക്കിനൊക്കെ വേണ്ടിയിട്ട് സെറ്റ് ചെയ്യൽ. ബിരിയാണിയൊക്കെ ദം ചെയ്യുമ്പോൾ നമുക്ക് 2 കോയിലും യൂസ് ചെയ്യുന്നത്. അതായത് മേലെയും താഴെയും നമുക്ക് വർക്ക് ചെയ്യിപ്പിക്കേണ്ടി വരും. അപ്പോഴാണ് ടെമ്പറേച്ചർ കൊടുക്കേണ്ടി വരും. അപ്പോഴാണ് എല്ലാ 2 സൈഡിൽ നിന്നും കൂടിയും ഒരേപോലെ ചൂട് വന്നിട്ട് നല്ല അടിപൊളിയായിട്ട് ദമ്മായിട്ടൊക്കെ കിട്ടുക കേട്ടോ. പിന്നെ അതേപോലെ റൊട്ടിസറിയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് മേലെയും താഴെയും ഹീറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിനൊക്കെ സൈഡിൽ നോബിൽ ഓപ്ഷൻസ് ഉണ്ട്, അതനുസരിച്ച് സെറ്റ് ചെയ്യാൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ അതൊക്കെ. പിന്നെ അതാ ഇങ്ങനൊരു വയർ റാക്ക് വരുന്നുണ്ട്. ഈ വയർ റാക്കും നമുക്ക് ഇതേപോലെ തന്നെ ഗ്രില്ല് ചെയ്യാനുള്ള സംഭവങ്ങൾ, ഇപ്പോൾ ചിക്കനൊക്കെ നമുക്ക് ഗ്രില്ല് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മേലെ വെച്ച് കൊടുക്കാം. പിന്നെ അതല്ല കേക്ക് ടിന്നും ഒക്കെ ഇതിൻ്റെ മേലെ വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ബേക്ക് ചെയ്യുന്ന സമയത്താണെന്നുണ്ടെങ്കിലും ഒക്കെ ഇതിൽ ഏതെങ്കിലും ഒരു റാക്കല്ലേ നമ്മൾ ഒരു ടൈമിൽ യൂസ് ചെയ്യുള്ളൂ. അപ്പോൾ ഒരു റാക്കിൽ വെക്കുന്ന സമയത്ത് മറ്റേ ട്രേ നമുക്ക് എടുത്ത് മാറ്റി വെക്കാം കേട്ടോ. 2ഉം കൂടിയും ഒപ്പം ഓവനിൽ വെക്കേണ്ട ആവശ്യമില്ലാതെ വെറുതെ ചൂടാവേണ്ട കാര്യമില്ലല്ലോ. പിന്നെ എന്താ പറയുക 2 റാക്കിലൊപ്പം കേക്കിൻ്റെ ഇത് വെച്ചിട്ട് 2 സ്റ്റെപ്പായിട്ട് വെച്ച് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ബേക്കായി കിട്ടൂല കേട്ടോ. പിന്നെ അതാ ഞാൻ അടുത്തായിട്ട് റൊട്ടിസറിൻ്റെ ഒരു സ്റ്റിക്ക് വരുന്നുണ്ട്. ഈ സ്റ്റിക്കിൻ്റെ ഒരു സൈഡ് ഇങ്ങനെ കുറച്ച് ഷാർപ്പായിട്ടും മറ്റേ സൈഡ് ഇങ്ങനെ ഒരു സ്ക്രൂ പോലെയാണ് കേട്ടോ വരിക. അപ്പോൾ ഇതിൽ ചിക്കൻ എങ്ങനെയാണ് സെറ്റാക്കി എടുക്കുക, എങ്ങനെയാണ് സ്ക്രൂ ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇതിൻ്റെ വീഡിയോ സെപ്പറേറ്റ് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വെക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ആ ഒരു സ്പേസിൽ അതിനനുസരിച്ച് വെച്ച് കൊടുത്തിട്ട് മറ്റേ സൈഡിലെ സ്ക്രൂ പോലെയുള്ള ഭാഗം ഈ ഒരു ഹുക്കിൽ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഈസിയാണ് വെക്കാൻ. ഞാനിപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ക്യാമറ പിടിച്ചിട്ട് ചെയ്യുന്നതുകൊണ്ട് ഒരു കൈ കൊണ്ട് ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടായത്. നമുക്ക് ഈസി ആയിട്ട് ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും.
ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ ഒരു OTGയിൽ കേക്ക് ഉണ്ടാക്കുന്നതും പിന്നെ പല കേക്കുകൾ ഉണ്ടാക്കുന്നതും പിന്നെ അതുപോലെ തന്നെ റൊട്ടിസറി ചെയ്യുന്നതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ നമ്മൾ ഡെമോ ഒന്നും ചെയ്യണില്ല, OTGൻ്റെ ഡെമോ ഒന്നും ചെയ്യണില്ല കേട്ടോ. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ 2 ഹാൻഡിൽ വരുന്നുണ്ട്. ഒരു വലിയ വൈഡായിട്ടുള്ളൊരു ഹാൻഡിലുണ്ട് കേട്ടോ. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ റൊട്ടിസറി ചെയ്യുന്ന സമയത്ത് ആ ചിക്കൻ എന്താ പറയുക നല്ല ചൂടായിട്ടല്ലേ ഉണ്ടാവുക. അപ്പോൾ ആ സമയത്ത് നമുക്കത് എടുക്കാനും വെക്കാനും അതിൻ്റെ ഉള്ളിലേക്ക് കൈയിട്ടിട്ട് നടക്കില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ഒരു വൈഡായിട്ടുള്ള ഹാൻഡിൽ. അത് ജസ്റ്റ് ടൈം ഇങ്ങനെ കൊളുത്തി കൊടുത്തിട്ട് ഇങ്ങനെ നമുക്ക് ഒരു കൈ കൊണ്ട് തന്നെ ഇത് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. നല്ല ചൂടായിട്ട് നിൽക്കുമ്പോൾ ആ സമയത്ത് നമുക്കിങ്ങനെ എടുത്തിട്ട് ചെക്ക് ചെയ്യാനും എന്നിട്ട് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാനും ഒക്കെ നമുക്ക് ഒരു സിംഗിൾ ഹാൻഡ് കൊണ്ട് തന്നെ നമുക്ക് അത് മാനേജ് ചെയ്യാൻ വേണ്ടി പറ്റും ഈ ഒരു ഹാൻഡിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ. പിന്നെ ഒരു ചെറിയൊരു ഹാൻഡിലും കൂടി വരുന്നുണ്ട് കേട്ടോ. ഇതാണത്. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ബേക്ക് ചെയ്യുന്ന സമയത്താണെന്നുണ്ടെങ്കിലൊക്കെ ഇതിൻ്റെ ഉള്ളിൽ നല്ല ടെമ്പറേച്ചറിലായിരിക്കുമല്ലോ. അപ്പോൾ നമുക്കിത് തുറക്കുമ്പോൾ തന്നെ നല്ല ചൂടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ആ സമയത്ത് നമ്മൾക്കിങ്ങനെ ഇതുപോലെ റാക്ക് ഇങ്ങനെ വലിച്ചിട്ട് നോക്കാനും പിന്നെ അതിൻ്റെ കേക്കൊക്കെ റെഡി ആയിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നമുക്കിത് വെച്ചിട്ട് ഇങ്ങനെ വലിച്ചു നോക്കിയാൽ മതി. എന്നിട്ട് റെഡി ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ബാക്കിൽ തന്നെ വെച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ ചില കേക്കുകൾ ഇപ്പോൾ ടീ കേക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ എന്താ പറയുക അതിൻ്റെ മിഡിൽ റാക്കിൽ വെച്ചിട്ട് ബേക്കായതിന് ശേഷം ലാസ്റ്റ് നമുക്ക് അതിൻ്റെ മേൽഭാഗം കൂടി നല്ല ഒന്ന് ബ്രൗൺ കളറായി കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്കതെടുത്തിട്ട് റാക്കോടെ ഇങ്ങനെ എടുത്തിട്ട് മേലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മേലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ എന്താകും, എന്നിട്ട് മേലെയുള്ള ആ ഒരു കോയിലും കൂടിയും ഹീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താവും ആ കേക്കിൻ്റെ മേൽഭാഗം കൂടി നല്ല ബ്രൗണിഷ് ആയിട്ട് തന്നെ കിട്ടും. ഇനിയിപ്പോൾ കേക്ക് നല്ല നമ്മൾ ഗ്രില്ല് ചെയ്യുക, ചിക്കനൊക്കെ നമ്മൾ ഗ്രില്ല് ചെയ്യുകയൊക്കെ ആണെന്നുണ്ടെങ്കിൽ താഴെ വെച്ച് ഇതുപോലെ ഒന്ന് കുക്കായതിന് ശേഷം ഇങ്ങനെ മേലേക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് നല്ല ബ്രൗണിഷ് ആയിട്ട് കിട്ടും. ഇത്രയാണ് ഇതിൻ്റെ കൂടെ വരുന്ന പാർട്ടുകൾ കേട്ടോ. ഇനി നമുക്കിതിൻ്റെ കൺട്രോൾ പാനൽ നോക്കാം. 4 നോബുകളാണ് കേട്ടോ ഇതിൽ വരുന്നത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ എങ്ങനെയൊക്കെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഒരുവിധം ഓവനൊക്കെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ വരുന്നത്, ഈ ഒരു സൈസിൽ വരുന്നത്. അപ്പോൾ അതാ മേലത്തെ നോബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത് എന്ത് ഫങ്ഷനാണോ, അപ്പോൾ നമ്മൾ ബേക്ക് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൽ മേലെ കാണുന്നത് ഫാനാണ്. അപ്പോൾ നമുക്ക് ഫാനിലേക്ക് തിരിച്ചു വെച്ച് കൊടുക്കുക, നോബ് ഫാനിൽക്കാക്കി കൊടുക്കുക. പിന്നെ അതല്ല നമ്മൾ റൊട്ടിസറിയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ സൈഡിൽ റൊട്ടിസറിൻ്റെ ആ ഒരു സ്റ്റിക്കിൻ്റെ ഒരു പിക്ചറാണ് കാണുന്നത്, അങ്ങോട്ടാക്കി കൊടുക്കുക. പിന്നെ താഴെ എന്നുണ്ടെങ്കിൽ നമുക്ക് ഫാനും റൊട്ടിസറിയും രണ്ടും ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ താഴേക്കും ആക്കി കൊടുക്കുക കേട്ടോ. ആ റോട്ടിസറിൻ്റെ ഇതിലേക്ക് സെലക്ട് ചെയ്താൽ മാത്രമേ നമ്മൾ ആ സ്റ്റിക്ക് വെക്കുന്നതോട് കൂടിയിട്ട് ഇതിങ്ങനെ കറങ്ങുള്ളൂ. ബേക്കിങ്ങിനൊക്കെ നമുക്ക് ഫാന് മാത്രം മതി. ഇനി അടുത്തത് ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇതിൽ 100 ഡിഗ്രി മുതൽ മാക്സിമം 250 വരെയാണ് നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുക. അത്ര തന്നെ വരുള്ളൂ. ഇപ്പോൾ നമ്മൾ കേക്കൊക്കെയാണ് ആക്കണമെന്നുണ്ടെങ്കിൽ 180 ഡിഗ്രിയിലായിരിക്കും കേക്കിൻ്റെത്. നോർമലി ഒരുവിധം ഓവനിലൊക്കെ 180 ഡിഗ്രി തന്നെയാണ് കേക്ക് റെഡി ആവുക. പിന്നെ ചിലപ്പോൾ 170 ആവുന്നതും ഉണ്ട് കേട്ടോ. ഓവൻ ടെമ്പറേച്ചർ അനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. നമ്മൾ 2-3 പ്രാവശ്യം നമ്മൾ ഓവനിൽ ചെയ്ത് നോക്കിയെങ്കിൽ തന്നെ നമുക്ക് ആ ഒരു കറക്റ്റ് ഇത് മനസ്സിലാവുള്ളൂ. പിന്നെ നമ്മൾ ചിക്കനൊക്കെ ചെയ്യാനാണ് റൊട്ടിസറിയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു 200, 220, 230 ആ ഒരു ലെവലിൽ വേണ്ടി വരും കേട്ടോ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യേണ്ടത്. പിന്നെ ബിരിയാണിയൊക്കെ ദം ചെയ്യുകയാണെങ്കിൽ 250 തന്നെ സെറ്റ് ചെയ്യണം. അപ്പോഴാണ് കറക്റ്റായിട്ട് നല്ല ചൂടും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റായിട്ട് വരിക. അപ്പോൾ എങ്ങനെയാണോ ടെമ്പറേച്ചർ വേണ്ടിയെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്കത് സെറ്റ് ചെയ്യാം. പിന്നെ അടുത്തതായിട്ട് ഞാൻ പറഞ്ഞില്ലേ ഹീറ്റ് ചെയ്യേണ്ടത് എവിടെയെന്നുള്ളതാണ്. അതിൻ്റെ മേലത്തെ കോയിലാണ് ഹീറ്റ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ കണ്ട മേലത്തെ ഒരു സൈൻ ഉണ്ട്. പിന്നെ താഴത്തത് മാത്രം മതി എന്നുണ്ടെങ്കിൽ താഴത്തെ ലൈന് ഒരു താഴെ ലൈനായിട്ടുള്ളത് ആ ഭാഗത്തേക്ക് തിരിച്ചു വെക്കാം. അപ്പോൾ നമ്മൾ കേക്കൊക്കെ ആക്കുമ്പോൾ താഴത്തുള്ളത് മാത്രം മതി. നോർമൽ നമ്മൾ എന്താ പറയുക ടീ കേക്കൊന്നുമല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമ്മൾ ഫ്രോസ്റ്റ് ചെയ്യുന്ന കേക്കുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ താഴെ മാത്രം ആക്കി സെലക്ട് ചെയ്താൽ മതി കേട്ടോ ഹീറ്റ് ചെയ്യണത്. എന്നാൽ നമ്മൾ ടീ കേക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് ബേക്കായതിന് ശേഷം ഒരു 5-6 മിനിറ്റ് മേലത്തെ കോയിൽ മാത്രം സെറ്റ് ചെയ്തിട്ട് നോബ് അങ്ങോട്ട് തിരിച്ചു വെച്ചിട്ട് മേലെന്ന് ഹീറ്റ് കൊടുത്തിട്ട് മേൽഭാഗം ഒന്നിങ്ങനെ റെഡിച്ചാക്കി എടുക്കാൻ പറ്റും. പിന്നെ റൊട്ടിസറിയൊക്കെയാണ് ചെയ്യുന്നത്, ബിരിയാണി ദം ചെയ്യുകയൊക്കെയാണ് ചെയ്യുന്നത്. ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾക്ക് ഗ്രില്ല് ചെയ്യുക, ഇങ്ങനത്തെ പരിപാടികൾക്കൊക്കെ മേലെന്നും താഴ്ന്നും ഹീറ്റ് വേണം. അപ്പോൾ ഏറ്റവും താഴെ കാണുന്നത് 2 ഭാഗത്തും ഹീറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ് കേട്ടോ. അപ്പോൾ എന്താണോ നമ്മളെ ഫങ്ഷൻ അതിനനുസരിച്ച് എവിടെ നിന്നൊക്കെയാണോ ഹീറ്റ് വരേണ്ടതെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് നമ്മൾ ആ ഹീറ്റിൻ്റെ സെക്ഷൻ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി ഏറ്റവും താഴെയായിട്ട് കാണുന്നത് ടൈമറാണ് കേട്ടോ. ഇതിൽ 0 to
60 മിനിറ്റ്സ് ആണ് കേട്ടോ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുക. അതായത് 1 അവർ വരെ നമുക്ക് ടൈമർ സെറ്റ് ചെയ്യാൻ പറ്റും. ഇനി അതിലും കൂടുതൽ വേണം എന്നുള്ളതാണെന്നുണ്ടെങ്കിൽ 1 അവർ വെച്ചിട്ട് നമുക്ക് തുറന്നു വെക്കുക. റെഡി ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു 20 മിനിറ്റ്സ് 30 മിനിറ്റ്സ് അങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൽ എന്ത് ഫങ്ഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും പ്രീ ഹീറ്റ് ചെയ്യൽ മസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം ഇത് മേലത്തെ ബട്ടണുകളൊക്കെ എങ്ങനെയൊക്കെയാണ് വേണ്ടിയതിനനുസരിച്ച് സെറ്റ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റിൽ നമ്മളിതിങ്ങനെ വെറുതെ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ നമ്മൾ ഈ ഒരു ടൈമർ തിരിക്കുന്നതോട് കൂടിയിട്ടാണ് ഇതിൽ ലൈറ്റ് ഓൺ ആവുക കേട്ടോ. അതുപോലെ തന്നെ താഴെ ഇൻഡിക്കേറ്ററും ഓൺ ആവും നമ്മളൊരു ടൈമർ വരുന്നതോട് കൂടിയിട്ട്. ആ 10 മിനിറ്റ് ആകുമ്പോൾ ഒരു സൗണ്ടും വരും, അത് ഓഫ് ആവും ചെയ്യും കേട്ടോ. ടൈമർ ഓഫ് ആവും ചെയ്യും. നമുക്ക് വേണമെങ്കിൽ ഇനി അത് റീസെറ്റ് ചെയ്യാം. പിന്നെ എന്താ പറയുക, നമുക്ക് ഈ ടൈമർ ഇപ്പോൾ നമ്മളൊരു അരമണിക്കൂറൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. പക്ഷേ ഒരു 20 മിനിറ്റൊക്കെ ആകുമ്പോൾ തന്നെ നമുക്ക് വേണമെങ്കിൽ ഇത് ഓപ്പൺ ചെയ്ത് നോക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അതിനൊന്നും പ്രശ്നമൊന്നുമില്ല. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചിലപ്പോൾ നമ്മളൊരു 40 മിനിറ്റൊക്കെ സെറ്റ് ചെയ്ത് ഒരു 30 മിനിറ്റൊക്കെ കൊണ്ട് തന്നെ ചിലപ്പോൾ ബേക്ക് ആയിട്ടൊക്കെ ഉണ്ടാവും, റെഡി ആയിട്ടുണ്ടാവും. അങ്ങനെയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് കേക്ക് എന്താണെങ്കിലും പുറത്തെടുത്ത് വെച്ചിട്ട് മെയിൻ പ്ലഗ് ഓഫ് ആക്കിയിട്ടിടുക. അല്ലാതെ നമ്മൾ ആ ടൈമർ പിടിച്ചിട്ട് 0 ഒക്കെ ആക്കരുത് കേട്ടോ. പ്ലഗ് ഓഫ് ആക്കിയിടുക, പവർ ഓഫ് ചെയ്തിടുക. അപ്പോൾ ടൈമർ ഓട്ടോമാറ്റിക്കായിട്ട് കറങ്ങി 0-ലെത്തി നിന്നോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതേ ഉള്ളൂ ഈ OTGനെ പറ്റിയിട്ട് പറയാൻ. OTGയിലുള്ള ഡെമോ ഒന്നും കാണിക്കണില്ല, എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിന്നെ ഫസ്റ്റ് കമൻ്റായിട്ട് ഞാൻ പിൻ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും കണ്ടു നോക്കുക. ഇത് 60 ലിറ്ററിൻ്റെ ആണ്. അപ്പോൾ നമ്മളിത് വാങ്ങുമ്പോൾ മിനിമം ഒരു 40 ലിറ്ററിൻ്റെ മുതലുള്ളത് വാങ്ങാൻ നോക്കുക. 40 മുതൽ അതിൻ്റെ താഴേക്കുള്ള ചെറിയ ഓവനുകളും അവൈലബിൾ ആണ്. പക്ഷേ എല്ലാ ഓപ്ഷൻസും നമുക്ക് കിട്ടുക, നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുക ഒരു 40 എങ്കിലും ഉണ്ടെങ്കിലാണ് കേട്ടോ. അപ്പോൾ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കുക, 40 മുതൽ മേലേക്കുള്ളത് വാങ്ങുക. ഇനി അടുത്തായിട്ട് നമുക്ക് മൈക്രോവേവ് ഓവൻ നോക്കാം. മൈക്രോവേവ് ഓവനിൽ തന്നെ സോളോ ഉണ്ട്, അതായത് മൈക്രോ ഓപ്ഷൻ മാത്രമുള്ള ബേസിക് മൈക്രോ ഓപ്ഷൻ മാത്രമുള്ള ഓവൻ ഉണ്ട്. പിന്നെ അതിൻ്റെ തന്നെ അഡ്വാൻസ്ഡ് ആയിട്ട് ഗ്രില്ല് വരുന്നതും പിന്നെ എന്താ പറയുക കൺവെക്ഷൻ വരുന്നതും ഉണ്ട്. ഇത് കൺവെക്ഷൻ ഓവനാണ് കേട്ടോ. LGൻ്റെ 28 ലിറ്ററിൻ്റെ ഒരു കൺവെക്ഷൻ ഓവനാണ് ഇത്. അപ്പോൾ ഞാൻ ഇതിൽ തന്നെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ബാക്കി എല്ലാ ഓപ്ഷൻസും, അതായത് മൈക്രോ പിന്നെ എന്താ പറയുക ഗ്രില്ല് വരുന്ന എല്ലാം നമുക്ക് ഇതിൽ കിട്ടും. എല്ലാത്തിൻ്റെയും ഇതിൽ എല്ലാ ഓപ്ഷൻസും ഉള്ള ഒരു ഓവനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഓവൻ്റെ ഉള്ളിൽ ഇങ്ങനെ തുറന്ന് നോക്കുമ്പോൾ സാധാ മൈക്രോവേവ് ഓവനിൽ എല്ലാത്തിലും എന്താ പറയുക ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തിട്ടാണ് കുക്കിംഗ് നടക്കുക. നമ്മൾ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടാണ് ഉള്ളിൽ നമ്മൾ വെച്ച പാത്രം ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തിട്ടാണ് കുക്കിംഗ് നടക്കുക. അപ്പോൾ ആ റൊട്ടേഷന് വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റാൻഡും പിന്നെ ഒരു ഗ്ലാസിൻ്റെ ഒരു പ്ലേറ്റും ഉണ്ടാവും. ഈ ഒരു പ്ലേറ്റൊക്കെ പൊട്ടിപ്പോയാൽ കിട്ടൽ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ല കെയർഫുള്ളായിട്ട് വേണം നമ്മളിത് കൈകാര്യം ചെയ്യാൻ. ഇത് മൈക്രോവേവിൻ്റെ ബേസിക് ആണെന്നുണ്ടെങ്കിലും ഗ്രില്ലുള്ളതാണെങ്കിലും കൺവെക്ഷനിലും എല്ലാത്തിലും വരും. പിന്നെ ഇതാക്കുന്ന 2 സ്റ്റാൻഡ് വരുന്നുണ്ട്. കൺവെക്ഷൻ ഓവനിൽ 2 സ്റ്റാൻഡുകൾ വരും. അതിൽ ഒരു സ്റ്റാൻഡ് കുറച്ച് ഹൈറ്റ് കൂടിയതാണ് കേട്ടോ. ഈ ഹൈറ്റ് കൂടിയത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചില ഓവനിൽ ഈ ഒരു ഹൈറ്റുള്ള സ്റ്റാൻഡ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിൽ കൺവെക്ഷൻ ഓപ്ഷൻ ഉണ്ടാവില്ല കേട്ടോ. അങ്ങനത്തെ ഓവനിൽ ആകെ ഗ്രില്ലും മൈക്രോ എന്നുള്ള ഓപ്ഷനുമാണ് ഉണ്ടാവുക. ചില ഓവനിൽ സ്റ്റാൻഡേ വരില്ല, അത് മൈക്രോ മാത്രം ഉള്ള ഓവനാണ്. ഈ കൺവെക്ഷനും കൂടി ഉണ്ടാവുമ്പോൾ 2 സ്റ്റാൻഡ് വരും. അതായത് ചെറിയൊരു സ്റ്റാൻഡും വലിയൊരു സ്റ്റാൻഡും. ചെറുതെന്ന് പറഞ്ഞാൽ ആ സ്റ്റാൻഡിന് ഹൈറ്റ് കുറവാണെന്നുള്ളൂ. ഇത് നമ്മൾ കേക്കൊക്കെ ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള നമ്മളെ ബേക്കിംഗ് ടിന്ന് വെച്ച് കൊടുക്കാനുള്ള സ്റ്റാൻഡാണ് കേട്ടോ. ഇത് സ്റ്റാൻഡിൽ വെച്ചിട്ട് മാത്രമേ ഇതിൽ ബേക്കിങ്ങും ഗ്രില്ലിങ്ങും എല്ലാം ചെയ്യലുള്ളൂ. അപ്പോൾ നമ്മൾ ഗ്രില്ല് ചെയ്യാന്നുണ്ടെങ്കിലും പിന്നെ കുക്കീസ് അങ്ങനത്തെ ഒക്കെ ബേക്ക് ചെയ്യാന്നുണ്ടെങ്കിലും നമ്മൾ ഈ ഒരു വലിയ സ്റ്റാൻഡ് വെച്ച് കൊടുക്കുക, അതുപോലെ വെച്ച് കൊടുക്കണം. എന്നിട്ടാണ് നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുക. അതെന്തിനാന്ന് വെച്ചാൽ ഇതിൻ്റെ മേലെയും കോയിലുണ്ട്, ഹീറ്റാക്കുന്ന കോയിലുണ്ട്. അപ്പോൾ ആ കോയിൽ വന്ന് ഡയറക്റ്റായിട്ട് ചൂട് നല്ലോണം തട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഹൈറ്റ് കൂടിയത് വെച്ചിട്ടുള്ളത്. കേക്കിനാകുമ്പോൾ അത്ര ഡയറക്റ്റായിട്ട് നമുക്ക് ചൂട് തട്ടേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ചെറിയ സ്റ്റാൻഡ് വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ കൺട്രോൾ പാനൽ നോക്കാം. ഫസ്റ്റ് തന്നെ കാണുന്നത് മോണിറ്ററാണ് കേട്ടോ, ഡിസ്പ്ലേ മോണിറ്റർ. ഇതിലാണ് നമുക്ക് ടെമ്പറേച്ചറും പിന്നെ ടൈമറും എല്ലാം സെറ്റ് ചെയ്യുമ്പോൾ അതൊക്കെ കാണാൻ പറ്റിയതിലാണ്. പിന്നെ ഇതിൻ്റെ മെയിൻ ഫങ്ഷൻസ് നടക്കാനുള്ള ബട്ടണുകളാണ് കേട്ടോ ഇനി കാണാൻ പോണത്. ഫസ്റ്റ് തന്നെ മൈക്രോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ, അതാണ് ബേസിക് നമുക്ക് സോളോ ഓവനിലൊക്കെ ഉള്ളത്. നമ്മൾ ഫുഡ് ചൂടാക്കുക. പിന്നെ മൈക്രോയിൽ നമ്മൾ ചില കേക്കുകളൊക്കെ ഉണ്ടാക്കും. നോർമൽ ബേക്കിംഗ് മൈക്രോയിൽ പറ്റില്ല, പക്ഷേ അതല്ലാതെ ചിലപ്പോൾ നമ്മൾ മൈക്രോയിൽ ചെയ്യാൻ പറ്റുന്ന കേക്കുകൾ, മഗ് കേക്ക്, ബ്രൗണി, ഇതിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ പരിപാടികൾ. പിന്നെ എന്താ പറയുക ഡീഫ്രോസ്റ്റ് ചെയ്യുക. നമ്മൾ ചിക്കനോ ഫിഷൊക്കെ ഫ്രീസറിൽ വെച്ച് നമുക്ക് ഡീഫ്രോസ്റ്റ് ചെയ്യാൻ അങ്ങനെയൊക്കെയുള്ള യൂസുകളുണ്ടല്ലോ, അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ മൈക്രോ എന്നുള്ള ഓപ്ഷൻ യൂസ് ചെയ്യുക. പിന്നെ അടുത്തതായിട്ട് വരുന്നത് ഗ്രില്ല് എന്നുള്ളൊരു ഓപ്ഷനാണ്. അപ്പോൾ ഗ്രില്ല് എന്നുള്ള ഓപ്ഷനിൽ നമുക്ക് ചിക്കൻ, ഫിഷ് എല്ലാം നമുക്ക് ഗ്രില്ല് ചെയ്യാൻ പറ്റും.
പിന്നെ അടുത്തതാണ് കൺവെക്ഷൻ എന്നുള്ള ഒരു ഓപ്ഷൻ. ഈ കൺവെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നമ്മൾ OTGൻ്റെ ഫങ്ഷൻസ് കംപ്ലീറ്റ് പറ്റും എന്നുള്ളതാണ്. അതായത് എല്ലാ ഐറ്റംസും നല്ല പെർഫെക്റ്റ് ആയിട്ട് ബേക്ക് ചെയ്യാൻ, കേക്ക്, ബ്രെഡ്, പിന്നെ പിസ്സ, ഇങ്ങനെയുള്ള എല്ലാ ഐറ്റംസുകളും നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ബേക്ക് ചെയ്യാൻ പറ്റും. ചിലർ പറയും മൈക്രോവേവിൽ ബേക്ക് ചെയ്തിട്ട് ശരിയാണില്ല എന്ന്. അത് മിക്കവാറും കൺവെക്ഷൻ ഓപ്ഷൻ ഉള്ള ഓവൻ ആയിരിക്കില്ല കേട്ടോ. അത് നോക്കണം. കൺവെക്ഷൻ ഓപ്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ബേക്ക് ചെയ്യാൻ പറ്റൂ. പിന്നെ അടുത്തതായിട്ട് വരുന്നത് കോമ്പി എന്ന് പറഞ്ഞിട്ട്. കോമ്പി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഒരു കോമ്പിനേഷൻ ചെയ്യാൻ, മൈക്രോൻ്റെയും എന്താ പറയുക കൺവെക്ഷൻ്റെയും കൂടിയും കോമ്പിനേഷൻ ചെയ്യാം, ഗ്രില്ലിൻ്റെയും മൈക്രോൻ്റെയും കൂടിയും കോമ്പിനേഷൻ ചെയ്യാം. അങ്ങനെ നമുക്ക് അതായത് ചിലപ്പോൾ നമ്മൾ മൈക്രോ ഓപ്ഷനിൽ തന്നെ ചെയ്തിട്ട് നമ്മൾ ചിക്കനൊക്കെ വേവിക്കാനൊക്കെ പറ്റുമല്ലോ മൈക്രോയിൽ. അപ്പോൾ അങ്ങനെ വേവിച്ചിട്ട് നമുക്ക് ചിലപ്പോൾ ഗ്രില്ല് ചെയ്ത പോലത്തെ ഒരു ലുക്കും കിട്ടണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ രണ്ടിൻ്റെയും കൂടിയും കോമ്പിനേഷൻ ബട്ടൺ ഉണ്ട്, അത് പ്രസ് ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഒരു കോമ്പിനേഷനായിട്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ് കേട്ടോ. കോമ്പി എന്ന് പറഞ്ഞിട്ട് പിക്ചർ സൈഡിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഓട്ടോ കുക്ക് മെനു ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡയറക്റ്റായിട്ട് അതിൽ പറഞ്ഞിട്ടുള്ള ഐറ്റംസുകൾ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ടൈമറും പിന്നെ ടെമ്പറേച്ചറും ഒന്നും സെറ്റ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ആ മെനു ആ ഭാഗം മാത്രം പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ആ സമയം എടുത്തിട്ട് കുക്കായി കിട്ടും. ഇന്ത്യൻ ക്യുസീൻ, ലോ കാർബ്, പിന്നെ എന്താ പറയുക സ്റ്റീം കുക്ക്, നമുക്ക് ആവിയിൽ വേവിക്കാനുള്ള പരിപാടികൾ അതൊക്കെ പറ്റും അതിൽ. പിന്നെ എന്താ പറയുക ഡയറി ഡിലൈറ്റ് നമുക്ക് പാലൊക്കെ കാച്ചാൻ, പിന്നെ അതുപോലെ തന്നെ ചായ ഉണ്ടാക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ കപ്പിലൊരു ടീ ബാഗോ ചായപ്പൊടി എന്താണ് ഇട്ടെടുത്തിട്ട് അതിൽ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ ആ ഒരു ഓപ്ഷൻ മാത്രം പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ പിന്നെ വേറെ ടൈമറും കാര്യങ്ങളൊന്നും ചെയ്യേണ്ട. അങ്ങനെ എന്താ പറയുക ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഓട്ടോ കുക്ക് മെനു ഉണ്ട്. അല്ല, ആ മെനുവിൽ പറഞ്ഞ ഐറ്റംസുകളെ അതിൽ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ അതിൻ്റെ താഴെയായിട്ട് ടൈമറാണ്. 10 സെക്കൻഡ്, 1 മിനിറ്റ്, 10 മിനിറ്റ്. അത് നമുക്കിങ്ങനെ 10 ഇങ്ങനെ പ്ലസ് ചെയ്ത് കൂട്ടി കൊടുക്കാൻ പറ്റും. അതല്ലെങ്കിൽ സെക്കൻഡ്സാണ് കൂട്ടേണ്ടതെന്നുണ്ടെങ്കിൽ 10 സെക്കൻഡ്, 20 സെക്കൻഡ് ആ ഭാഗം പ്രസ് ചെയ്തിട്ട് അങ്ങനെ പറ്റും. പിന്നെ മിനിറ്റ്സ് ആണെന്നുവെച്ചെങ്കിൽ 1 മിനിറ്റ്, 2 മിനിറ്റ് അങ്ങനെയും കൂട്ടാം. അത് ഞാൻ ഓരോ ഡെമോ ചെയ്യുമ്പോൾ ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം കേട്ടോ. പിന്നെ അതിൻ്റെ താഴെയായിട്ട് ലെസ് മോർ എന്ന് പറഞ്ഞിട്ട് അത് ടെമ്പറേച്ചറാണ്. ടെമ്പറേച്ചർ നമുക്ക് കൂട്ടണം എന്നുണ്ടെങ്കിൽ മോർ അടിച്ചു കൊടുക്കുക, ആ പ്ലസ് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. കുറക്കണമെങ്കിൽ ലെസ്, അങ്ങനെ ആ മൈനസ് എന്നുള്ള ഭാഗം ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. പിന്നെ താഴെ കാണുന്നത് സ്റ്റോപ്പും സ്റ്റാർട്ടും 2 ബട്ടൺസ്. നമ്മളെല്ലാം റെഡി ആയി കഴിഞ്ഞിട്ടും സ്റ്റാർട്ട് ബട്ടൺ പ്രസ് ചെയ്താലാണ് ഇത് വർക്ക് ചെയ്യാൻ തുടങ്ങുക. ഇനി ഞാനിത് ഓൺ ചെയ്ത് കാണിക്കാം. ജസ്റ്റ് നമ്മൾ പവർ ഓൺ ചെയ്യുമ്പോൾ തന്നെ ആ ഒരു മോണിറ്ററിൽ കണ്ട ഒരു 0 എന്നിങ്ങനെ അവിടെ കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് മൈക്രോയിൽ ഫുഡ് ചൂടാക്കാൻ എന്തെങ്കിലും ആണെങ്കിൽ മൈക്രോ നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ അവിടെ 800 ഡിഗ്രി അതിൻ്റെ ചൂടാണ് കാണിക്കുന്നത്. മൈക്രോയിൽ നമ്മൾ നല്ല ടെമ്പറേച്ചർ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഫുഡ് ഐറ്റംസ് ഇതിൽ റാക്കൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഫുഡ് ഐറ്റംസ് എന്താണോ ചൂടാക്കാനാണോ എന്താണുള്ളത് വെച്ചാൽ അത് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് എത്ര ടൈം ചൂടാക്കണം എന്നുള്ളത് സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മൈക്രോയിൽ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ മിനിറ്റുകൾ മതിയാവും കേട്ടോ. 10 മിനിറ്റ് ഒന്നും കൊണ്ടുപോയി സെറ്റ് ചെയ്യരുത്, കാരണം പെട്ടെന്ന് കരിഞ്ഞു പോകും. മൈക്രോയിൽ പറഞ്ഞാൽ മൈക്രോ ഓപ്ഷനിൽ എന്ന് പറഞ്ഞാൽ സെക്കൻഡുകൾ കൊണ്ടാണ് ഫുഡ് റെഡിയായി കിട്ടുക. അപ്പോൾ ഒരു 3 മിനിറ്റോ ഒക്കെ തന്നെ മതിയാവും, അല്ലെങ്കിൽ 3 മിനിറ്റ് 10 സെക്കൻഡ് അങ്ങനെ കുറച്ച് സെക്കൻഡുകളൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്താൽ മതിയാവും. എളുപ്പം ഫുഡ് ചൂടാവും, എളുപ്പം ഫുഡ് ഡീഫ്രോസ്റ്റ് ആവും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് റെഡിയാവും. അപ്പോൾ അതിൻ്റെ ടെമ്പറേച്ചറും നമുക്ക് വേണമെങ്കിൽ പ്ലസ് 800 ആണെന്ന് കണ്ടില്ല, അവിടെ നമ്മളിപ്പോൾ പ്ലസ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ 900 ഒക്കെ ആവും. പിന്നെ ലെസ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ 800, 700 അങ്ങനെ ബാക്കിലേക്കും വരും കേട്ടോ. പിന്നെ അടുത്തതായിട്ട് ഗ്രില്ലിൻ്റെ ഇതാണ് നമ്മൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗ്രില്ല് എന്നുള്ള ആ ഒരു ഓപ്ഷൻ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ അതിൻ്റെ ടെമ്പറേച്ചറും ഇതുപോലെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ കാണിക്കും. അതിൻ്റെ കൂടെ തന്നെ പിന്നെ നമ്മൾ റാക്ക് വെച്ച് കൊടുക്കണം. വലിയ റാക്ക് വെച്ചിട്ട് ഫുഡ് ഐറ്റം വെക്കുക, എന്നിട്ട് ടൈമർ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇതാണ് നമ്മൾ ഗ്രില്ലിങ്ങിനെ യൂസ് ചെയ്യാമെന്ന് പറഞ്ഞില്ലേ. ഇത് വെക്കാൻ മറക്കരുത് കേട്ടോ ഗ്രില്ല് ചെയ്യുമ്പോൾ, കാരണം മേലത്തെ കോയിലാണ് ഗ്രില്ല് ചെയ്യുമ്പോൾ മേലത്തെ കോയിൽ ഹീറ്റായിട്ട് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഭാഗത്തേക്ക് കൂടുതൽ ചിക്കനൊക്കെ ആണെന്നെങ്കിൽ അതിൻ്റെ ഭാഗത്ത് ഇങ്ങനെ തട്ടണം, അതിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പൊങ്ങി നിൽക്കണം. അപ്പോഴാണ് നന്നായിട്ട് കുക്കായി കിട്ടുക. വേണ്ട, ഞാൻ ക്യാമറ ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ചാണ് കേട്ടോ. അപ്പോഴാണ് മേലത്തെ കോയിൽ കാണാൻ വേണ്ടിയിട്ട്. മേലെ നിന്നാണ് ഹീറ്റ് വരിക. പിന്നെ ഫാൻ ഉണ്ട്, അത് ഫുള്ള് റൊട്ടേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ എല്ലാവർക്കും ഉള്ള ഡൗട്ടാണ് മൈക്രോവേവിൽ നമുക്ക് മെറ്റലിൻ്റെ പാത്രങ്ങൾ ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളതൊക്കെ. മൈക്രോവേവിൽ നമുക്ക് മെറ്റലിൻ്റെ പാത്രങ്ങൾ മൈക്രോ ഓപ്ഷനിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഫുഡ് ചൂടാക്കാനും ഡീഫ്രോസ്റ്റ് ചെയ്യാനും ഇങ്ങനത്തെ കാര്യങ്ങൾക്കും, അല്ലെങ്കിൽ മൈക്രോ ഓപ്ഷനിൽ നമ്മൾ ചെറിയ ബേക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്യാമെന്നുണ്ടെങ്കിൽ അതിനൊക്കെ മൈക്രോ പ്രൂഫ് ആയിട്ടുള്ള പ്ലാസ്റ്റിക്കോ അല്ലെങ്കിൽ ഗ്ലാസ്സോ അല്ലെങ്കിൽ മണ്ണിൻ്റെ പാത്രങ്ങളോ നമുക്ക് യൂസ് ചെയ്യാം. കൺവെക്ഷൻ ഓപ്ഷനിലാണ് നമ്മൾ മെറ്റൽ പാത്രങ്ങൾ യൂസ് ചെയ്യുക കേട്ടോ.
അപ്പോൾ നമുക്ക് കൺവെക്ഷൻ ഓപ്ഷനിൽ കേക്ക് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ കൺവെക്ഷൻ എന്നുള്ള ഓപ്ഷൻ ഒന്ന് പ്രസ് ചെയ്ത് കാണിച്ചു തരാം. ഇത് പ്രസ് ചെയ്യുമ്പോൾ തന്നെ 180 എന്ന് അവിടെ അങ്ങനെ കാണിക്കും ടെമ്പറേച്ചർ, ആ ഡിസ്പ്ലേ ചെയ്യും 180 എന്ന്. അപ്പോൾ ഇതിൻ്റെ ഡിഫോൾട്ട് സെറ്റിംഗ് ആണ് 180 ഡിഗ്രി എന്നുള്ളത് കേട്ടോ. ഈ കൺവെക്ഷൻ്റെ ഒരുവിധം ഓവനിലൊക്കെ 180 ഡിഗ്രിയിലാണ് കേക്ക് ബേക്ക് ആവുക. പക്ഷേ ചിലതിൽ 170ലും ആവൂട്ട, അങ്ങനെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് 1-2 പ്രാവശ്യം നമ്മൾ ബേക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മളെ ഓവനിൽ ഏത് ടെമ്പറേച്ചറാണെന്നുള്ളത്. അപ്പോൾ 170 ആക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ലെസ് എന്നുള്ള ഇതുണ്ടല്ലോ താഴെയുള്ള ആ ലെസ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ 170 ആകും. 180, 190 അങ്ങനെ മേലേക്കാണ് പോകേണ്ടതെന്നുണ്ടെങ്കിൽ ആ പ്ലസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ 10 ഇങ്ങനെ കൂടിയിട്ട് 220 വരെ ടെമ്പറേച്ചർ നമുക്കിതിൽ സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ചിലതിനൊക്കെ നമ്മൾ 220 സെറ്റ് ചെയ്തിട്ട് ചെയ്യും. ഞാൻ പറഞ്ഞില്ലേ ബിരിയാണിയൊക്കെ അങ്ങനെ ചില റൈസുകൾ ഉണ്ടാക്കാനൊക്കെ നമുക്ക് 220 ഒക്കെ വേണ്ടി വരും. ചിക്കനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒക്കെ നമുക്ക് 220 ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ടെമ്പറേച്ചർ കൂട്ടി കൊടുക്കാം. പിന്നെ നമുക്ക് ടൈമർ, നമ്മൾ OTGയിലുള്ള ഫങ്ഷൻസാണ് ഇതിൽ നടക്കുക എന്ന് പറഞ്ഞില്ലേ. കൺവെക്ഷൻ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ മസ്റ്റായിട്ടും നമ്മൾ പ്രീ ഹീറ്റ് ചെയ്യണം, ഓവൻ പ്രീ ഹീറ്റ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ ടെമ്പറേച്ചർ ഇതാ നമുക്ക് 10 വെച്ച് അങ്ങനെ കൂട്ടി കൊടുക്കാം. കണ്ട ഞാൻ 50 വരെ കൂട്ടി, 50, 55 ഒക്കെ ആണെന്നുണ്ടെങ്കിൽ മിനിറ്റുകൾ 1 എന്നുള്ളത് അങ്ങനെ പ്രസ് ചെയ്തിട്ട് അങ്ങനെയൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ആക്കാൻ പറ്റും. കുറക്കാനും പറ്റും കേട്ടോ നമുക്ക്. അതുപോലെ തന്നെ മാക്സിമം ഒരു 1 അവർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയും 0 തന്നെ ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യല്ലേ. അപ്പോൾ നമുക്ക് കേക്ക് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ആദ്യം ഓവൻ പ്രീ ഹീറ്റ് ചെയ്യുന്നത് കാണിച്ചു തരാം. നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഈ ചെറിയ റാക്കാണ് യൂസ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അത് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. കൺവെക്ഷൻ ഓപ്ഷനിൽ നമുക്ക് മൈക്രോ പ്രൂഫായിട്ടുള്ള പ്ലാസ്റ്റിക്, പിന്നെ ഗ്ലാസിൻ്റെ പാത്രങ്ങൾ, മൺപാത്രങ്ങൾ, പിന്നെ അതുപോലെ തന്നെ മെറ്റൽ പാത്രങ്ങൾ, അതായത് എല്ലാ ടൈപ്പ് പാത്രങ്ങളും നമുക്കിതിൽ യൂസ് ചെയ്യാം കൺവെക്ഷൻ ഓപ്ഷനിൽ. മൈക്രോ പ്രൂഫായിട്ടുള്ള പ്ലാസ്റ്റിക് എന്ന് പ്രത്യേകം നോക്കണം, അല്ലെങ്കിൽ അത് ഉരുകി പോകട്ടെ. അപ്പോൾ ആദ്യം നമ്മൾ പാത്രം ഒന്നും വെക്കണില്ല, പ്രീ ഹീറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ചെറിയ സ്റ്റാൻഡ് വെച്ചിട്ട് കൺവെക്ഷൻ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ ടെമ്പറേച്ചർ 180 തന്നെ കാണിക്കുന്നുണ്ട്. ഈ ഓവനിൽ 180 തന്നെയാണ് കേട്ടോ കേക്ക് ബേക്ക് ആകുന്നത്. ടൈമർ 10 മിനിറ്റ് വെച്ചിട്ട് സ്റ്റാർട്ട് ബട്ടൺ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി അത് അവിടെ കിടന്ന് അങ്ങനെ ഇപ്പോൾ കണ്ട റൊട്ടേറ്റ് ചെയ്യുന്നത് കണ്ടില്ലേ, അതങ്ങനെ കിടന്ന് റൊട്ടേറ്റ് ആയിട്ട് അവിടെ നിന്നോളും. 10 മിനിറ്റ് കഴിയുമ്പോൾ ഒരു സൗണ്ട് വരും കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് വേണമെങ്കിൽ നമുക്ക് തുറന്നു നോക്കുകയൊക്കെ ചെയ്യാം, അതിലൊന്നും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇത് നോർമൽ വാനില കേക്കാണ് കേട്ടോ. ഞാനൊരു ടീ കേക്കാണ് ഇവിടെ ബേക്ക് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ മെറ്റലിൻ്റെ ഒരു പാനാണ് എടുത്തിട്ടുള്ളത്. അലുമിനിയത്തിൻ്റെ 6 ഇഞ്ചിൻ്റെ ഒരു പാനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമുക്ക് 28 ലിറ്ററിൻ്റെ ഒരു ഓവനിലാണെന്നുണ്ടെങ്കിൽ മാക്സിമം 2 കിലോ കേക്ക് ബേക്ക് ചെയ്യാനുള്ള, അതായത് 8 ഇഞ്ച് 10 ഇഞ്ചിൻ്റെ വരെ റൗണ്ട് ഷേപ്പിലുള്ള പാത്രമാണെങ്കിൽ എടുക്കാം. ചതുരത്തിലുള്ളതാണെന്നുണ്ടെങ്കിൽ, അതായത് സ്ക്വയർ ഷേപ്പിലുള്ളതാണെന്നുണ്ടെങ്കിൽ ഒരു 6 ഇഞ്ചിൻ്റെതേ പറ്റുള്ളൂ കേട്ടോ. അതിലപ്പുറത്ത് കൈ കഴിഞ്ഞ് കഴിഞ്ഞാൽ സൈഡിൽ ഇങ്ങനെ തട്ടും. സൈഡ് തട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്പാർക്ക് വരും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിനുള്ളിൽ ഇങ്ങനെ സ്പാർക്ക് വരുന്നത് കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്തായാലും ഇത് ചെറിയ സൈസല്ലേ, അപ്പോൾ ചെറിയ സൈസ് ഓവനിലാവുമ്പോൾ ഇങ്ങനെ റൗണ്ട് ഷേപ്പിലുള്ളത് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. റൗണ്ട് ഷേപ്പാണെങ്കിൽ 10 ഇഞ്ച് വരെയുള്ള പാത്രം നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. OTGയിലാണെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് പ്ലാസ്റ്റിക് ഒഴികെ ബാക്കിയുള്ള എല്ലാ ടൈപ്പ് പാത്രങ്ങളും യൂസ് ചെയ്യാം. പിന്നെ ഗ്യാസ് ഓവൻ്റെ ഒരു ഡെമോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. ഡെമോ ആയിട്ടല്ല, ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ തന്നെ ഗ്യാസ് ഓവൻ്റെത്, കുക്കിംഗ് റേഞ്ചിൻ്റെത് ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. ചിലയിടത്തൊക്കെ എന്താ പറയുക ഗ്യാസ് ഓവൻ ആയിരിക്കും ഉണ്ടാവുക, കുക്കിംഗ് റേഞ്ച് ആയിരിക്കില്ലേ ഉണ്ടാവുക. നമുക്ക് ഈസി ആയിട്ട് അതും ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ നല്ലോണം എയർ ബബിൾസൊക്കെ തട്ടിക്കളഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് ഈ ഒരു മോണിറ്ററിൽ കാണാൻ പറ്റും, ഇങ്ങനെ കൗണ്ട് ഡൗൺ ഔട്ടോ ടൈം കണ്ട. ഇനി 7 മിനിറ്റും കൂടിയും ഉണ്ട്. 3 മിനിറ്റ് ആയിട്ടുള്ളൂ. നമ്മൾ ബാറ്ററൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ 10 മിനിറ്റ് ആകുമ്പോൾ ഒരു ബീപ്പ് സൗണ്ട് വരും. ഭയങ്കര വലിയ അലാമൊന്നും വരില്ല കേട്ടോ, ചെറിയൊരു സൗണ്ടാണ് വരിക. എന്നിട്ട് നമുക്ക് ഓവന് ഓപ്പൺ ചെയ്ത് നമ്മൾ കേക്കിൻ്റെ ആ ഒരു ടിന്ന് വെച്ച് കൊടുക്കാം. അതിന് ശേഷം എഗെയിൻ നമ്മൾ ആ ഒരു കൺവെക്ഷൻ ബട്ടൺ പ്രസ് ചെയ്യണം. കൺവെക്ഷൻ ബട്ടൺ പ്രസ് ചെയ്യുമ്പോഴാണ് 180 ഡിഗ്രി എന്ന് കാണിക്കും. അത് കഴിഞ്ഞാൽ ടൈമർ സെറ്റ് ചെയ്യുക. ടൈമറാണെങ്കിൽ ഞാൻ 50 മിനിറ്റ്സ് സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ചിലത് ഒരു 50 മിനിറ്റ്സിനേക്കാളും കൂടുതൽ വരും, ചിലപ്പോൾ ഒരു 50 മിനിറ്റ്സ് ഒന്നും വേണ്ടി വരില്ല. അങ്ങനെയൊക്കെ ഉണ്ടാവും. അത് നമ്മൾ ആദ്യം ഒരു 50 മിനിറ്റ് സെറ്റ് ചെയ്തിട്ട് ഇടയ്ക്ക് നമുക്ക് ഇതുപോലെ തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനില്ലേ ഇത് ആദ്യം 50 മിനിറ്റ് വെച്ചിട്ട് അത്രയും നോക്കിയിട്ട് കേക്ക് ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ വീണ്ടും ഞാനൊരു 30 മിനിറ്റും കൂടി സെറ്റ് ചെയ്തു. വെറുതെ കുറച്ചധികം കൂട്ടി സെറ്റ് ചെയ്തതാണ്. പക്ഷേ ഒരു 3 മിനിറ്റ് ആയപ്പോൾ തന്നെ ഞാൻ ജസ്റ്റ് മേൽഭാഗമൊക്കെ നല്ല കളർ ചേഞ്ചായി വന്നതിന് വേണ്ട. ഇനി 27 മിനിറ്റും കൂടി ബാക്കിയുണ്ട്. അപ്പോൾ ഞാനത് ഓവനിൽ എടുത്തിട്ടുണ്ട്. കേക്കൊക്കെ പെർഫെക്റ്റ് ആയിട്ട് വന്നു. അപ്പോൾ അത് മാറ്റി വെച്ചിട്ട് നമുക്ക് എന്താക്കാം,
ഓഫ് എന്നുള്ള ആ ഒരു ബട്ടൺ പ്രസ് ചെയ്താൽ ഓവൻ ഓഫായി. എന്നിട്ട് പവർ ഓഫ് ചെയ്തിട്ടിടുക. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളെ കേക്ക് ഇവിടെ നല്ല പെർഫെക്റ്റായിട്ട് ബേക്കായി വന്നിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിലൊരു 53 മിനിറ്റ് എടുത്തിട്ടുണ്ട് എനിക്ക് ഈ ഒരു കേക്ക് ബേക്കായി കിട്ടാൻ. അപ്പോൾ പല ഇതിലും ടൈമിൽ വ്യത്യാസം ഉണ്ടാവും. പാനിൻ്റെ സൈസ് അനുസരിച്ച്, പാനിൻ്റെ കട്ടി അനുസരിച്ചിട്ടും മെറ്റീരിയൽ അനുസരിച്ചിട്ടും ഒക്കെ ടൈമിൽ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളൊരു 50 മിനിറ്റൊക്കെ ആദ്യം സെറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇടക്കൊന്ന് തുറന്ന് നോക്കുകയൊക്കെ ചെയ്യുക. നമ്മളങ്ങനെ ഇട്ടിട്ട് പോവരുത്. ആദ്യം ഒന്നും ഉണ്ടാക്കുമ്പോൾ 2-3 പ്രാവശ്യമൊക്കെ കഴിയുമ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും. ഇത്രയേ ഉള്ളൂ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കൺവെക്ഷൻ ഓവനിൽ കേക്ക് ബേക്ക് ചെയ്യാൻ പറ്റും. ആ ഒരു കൺവെക്ഷൻ നമ്മൾ പ്രീ ഹീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും ബാറ്ററി വെച്ചിട്ട് കൺവെക്ഷൻ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാതെ നമ്മൾ ടെമ്പറേച്ചറൊക്കെ ടൈമറൊക്കെ സെറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ അത് മൈക്രോയിലായിരിക്കും കേട്ടോ വർക്ക് ചെയ്യുക. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് കേക്ക് ഓവർഫ്ലോ ആവുക എന്തെങ്കിലുമൊക്കെ ആയിപ്പോവും. പിന്നെ മെറ്റലിൻ്റെ പാത്രങ്ങളാണ് യൂസ് ചെയ്യണമെങ്കിൽ പലരും പറഞ്ഞിട്ടുണ്ട് മൈക്രോവേവിൽ ഞാൻ മെറ്റലിൻ്റെ പാത്രത്തിൽ കേക്ക് ഉണ്ടാക്കിയിട്ട് വെന്തിലാന്നൊക്കെ. മെറ്റലിൻ്റെ പാത്രം യൂസ് ചെയ്യാൻ പാടില്ല. അതിൽ മൈക്രോൺസ് ആ ഒരു മെറ്റലിൻ്റെ ഉള്ളിൽ കൂടെ കടത്തി വിടൂല. അതുകൊണ്ടാണ് മെറ്റലിൽ കുക്കാവാത്തത് കേട്ടോ. അപ്പോൾ നമ്മളെ കേക്കൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ കൺവെക്ഷൻ ഓവന് കമ്പാരിറ്റീവ്ലി റേറ്റ് കൂടുതലാണ് കേട്ടോ. നമ്മൾ OTG ഓവനിന് അത്ര റേറ്റ് വരുന്നില്ല. നമുക്കൊരു 25ൻ്റെ ഉള്ളിൽ OTG ഓവൻ വലിയ സൈസ് വരെ നമുക്ക് വാങ്ങാൻ കിട്ടും. അതിൻ്റെ താഴേക്കാണ് കേട്ടോ 8-9 9000 നമുക്ക് ചെറിയ സൈസിലുള്ളതൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും. കൺവെക്ഷൻ ഓവനാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം റേറ്റ് ഉണ്ട്. മൈക്രോവേവ് കൺവെക്ഷൻ ഓവനാണെന്നുണ്ടെങ്കിൽ ഒരു 18, 20, 28, 38 അങ്ങനെയൊക്കെ ഫങ്ഷൻസ് കൂടുന്നതിനനുസരിച്ച് റേറ്റ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഏത് ഓവനാണ് നമ്മൾ വാങ്ങേണ്ടത് എന്നുള്ളത് തീരുമാനിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ആവശ്യം എന്താണ് എന്നുള്ളതനുസരിച്ച്. അപ്പോൾ നമ്മൾ വീട്ടിൽ ഫുഡ് ചൂടാക്കാനും ഡീഫ്രോസ്റ്റ് ചെയ്യാൻ ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ ഒരു കേക്ക് ഉണ്ടാക്കാൻ ഇങ്ങനത്തെയൊക്കെ ഒരു ഉദ്ദേശത്തിലാണെന്നുണ്ടെങ്കിൽ ഒരു മൈക്രോവേവ് കൺവെക്ഷൻ ഓവൻ വാങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. അതല്ല നമ്മളൊരു ബേക്കിംഗ് ബിസിനസ് ഉദ്ദേശിച്ചാണ് ഒരു ഹോം ബേക്കറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് വേണ്ടിയത് ഒരു OTG ആണ് കേട്ടോ. OTG അത്യാവശ്യം വലിയ സൈസ് തന്നെ, അതായത് 40 മുതൽ സൈസുള്ളത് വാങ്ങാൻ നോക്കുക. അതുപോലെ തന്നെ നല്ല ബ്രാൻഡ് നോക്കിയിട്ട് വാങ്ങുക കേട്ടോ. OTGയിലാണെന്നുണ്ടെങ്കിൽ വണ്ടർ ഷെഫ്, മോർഫി റിച്ചാർഡ്സ് ഒക്കെ നല്ല ബ്രാൻഡുകളാണ്, നല്ല റിവ്യൂസ് ഉള്ള ബ്രാൻഡുകളാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, മൈക്രോയിലാണെന്നുണ്ടെങ്കിലും LG ഒക്കെ നല്ല കമ്പനി ഐറ്റംസ് തന്നെയാണ്. അപ്പോൾ അതൊക്കെ ബ്രാൻഡൊക്കെ ഒന്ന് നോക്കിയിട്ട് വാങ്ങുക. അപ്പോഴൊക്കെയാണ് കേട്ടോ അതിൻ്റെ ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്യും ഒക്കെ ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഈ വീഡിയോ ഫുള്ളായിട്ടും കാണുന്നവർക്ക് ഒരുവിധം ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. അപ്പോൾ ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻ്റായിട്ട് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്യുകയോ ചെയ്യാം കേട്ടോ. ഞാൻ റിപ്ലൈ തരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ല വീഡിയോസും റെസിപ്പീസും വ്ലോഗുകളൊക്കെ ആയിട്ട് ഇൻഷാ അല്ലാഹ് നമുക്കിനിയും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും. താങ്ക് യു ഫോർ വാച്ചിങ്. Bye bye.